Hello guys, welcome back to my channel Ranjini's Life. അതെ, Ranjini's Life ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഞ്ചമയുടെ തൊണ്ടയിൽ കിച്ചിച്ചായി. ഇന്ന് നമ്മൾ പോവാൻ പോകുന്ന സ്ഥലത്തിന്റെ പേരാണ് ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ണൂർ ജില്ലയിലാണ് ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടമുള്ളത്. പോകുന്ന വഴിക്ക് ഞങ്ങൾ ഒരു കരിമ്പിൻ ജ്യൂസിൻ്റെ അവിടെ നിർത്തിയിട്ട് കരിമ്പിൻ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത്. അപ്പോൾ ഈ ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 7 വലിയ വെള്ളച്ചാട്ടവും ഒരു ചെറിയ വെള്ളച്ചാട്ടവും കൂടെ ഒന്നിച്ചിങ്ങനെ ഒഴുകി പോകുന്ന ആ ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ്. ഞങ്ങളും ആദ്യമായിട്ടാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് നമുക്ക് എന്താണ് ഇത്ര ആൾക്കാർ അവിടെ പോകുന്നത്, എന്താണ് ഇത്ര അവിടെ പ്രത്യേകത എന്ന് നമുക്ക് പോയിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾ കൂടെ കൂടുകയാണെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്തുകൊണ്ട് പോവാം, അല്ലേ മഞ്ജുമ? അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി നിൽക്കുകയാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാതെ നിങ്ങൾ പോകരുത് കേട്ടോ. ഓക്കെ, ഇന്ന് നമുക്ക് വഴിയേ കാണാൻ ബാക്കി. ഇനി ഏകദേശം 2.5 കിലോമീറ്ററോളം കൂടെ കഴിഞ്ഞാൽ നമ്മൾ സ്ഥലത്തെത്തും. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഇഷ്ടം പോലെ കൃഷികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. മലയാ, ആ മലയുടെ മുകളിൽ പോകേണ്ടി വരുമായിരിക്കും അല്ലേ വെള്ളച്ചാട്ടം കണ്ടെങ്കിൽ. എന്തായാലും രണ്ടും കൽപ്പിച്ച് നമ്മൾ പോവാണ്. ഏഴരക്കുണ്ട് വാട്ടർഫാൾസിലേക്കുള്ള വഴിയിലേക്ക് നമ്മൾ തിരിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് വെച്ചോണ്ടാ പോകുന്നത്. അപ്പൊ ഗൂഗിൾ മാപ്പിലെ ചേച്ചിയാണ് പറയുന്നത് ഒന്നും വിചാരിക്കണ്ട, ഇനി 1 മിനിറ്റിനുള്ളിൽ അവിടെ എത്തുന്നതാണെന്നാണ് പറഞ്ഞത്, അല്ലേ മഞ്ജുവ? അതാ ഇവിടെ നോക്കിയ പാറ ഉണ്ടോ? അവിടുന്നൊക്കെ ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ പൊടിഞ്ഞു വരുന്നുണ്ട്. പാറ എന്താ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ അവര്. അപ്പൊ ഗൈസ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം. അപ്പൊ നമ്മളിനി അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പോവാണ്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ ടിക്കറ്റ് എല്ലാം എടുത്തിട്ട് വേണം പോവാൻ. വാ, നമുക്ക് ഉള്ളിലേക്ക് പോവാം. മഞ്ജുവ വാ. ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. ഇവിടുന്ന് തന്നെ നല്ല വെള്ളം വീഴുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നില്ലേ, വെള്ളം പായുന്ന സൗണ്ടെല്ലാം കേൾക്കുന്നില്ലേ. ഇത് അതിൻ്റെ താഴ്ഭാഗമാണ്. ഇതിൻ്റെ ഏറ്റവും മുകളിൽ പോയാലാണ് നമുക്ക് വലിയ വെള്ളച്ചാട്ടം കാണുക. വാ, നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. വാ മഞ്ജുവ. ഇവിടെ വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടി ബെഞ്ചും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇങ്ങോട്ട് തന്നെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്. വെള്ളം മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. ഇങ്ങനെ പാറക്കെട്ടുകൾ കൂടെയാണ് ഒഴുകി വരുന്നത്. നമ്മൾ മുകളിലോട്ട് പോകുമ്പോഴും പാറ വഴിയാണ് ഇങ്ങനെ നടന്നു പോകേണ്ടത്. പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ മുളങ്കാടുകളുടെയൊക്കെ ഇടയിൽ കൂടെയാണ് നമ്മൾ നടന്ന് അങ്ങ് മുകളിലെത്തണം. അതാ അവിടെ കാണുന്നില്ലേ, അതാണ് ടിക്കറ്റ് എടുക്കുന്ന ടിക്കറ്റ് കൗണ്ടർ. അവിടെ പോയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാം. നോക്കിയാൽ ഇപ്പോൾ വേനൽക്കാലത്താണ് നമ്മൾ വന്നേക്കുന്നത്, എന്നിട്ട് തന്നെ വെള്ളമുണ്ട്. മഴക്കാലത്ത് വരുമ്പോൾ അപ്പോൾ ഇവിടുത്തെ വെള്ളം എങ്ങനെയായിരിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. കണ്ടോ, ഇവിടെയൊക്കെ ഇരിക്കാനും വിശ്രമിക്കാനും ഒക്കെ സ്ഥലം അവരാക്കി വെച്ചിട്ടുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ കാണിക്കാം. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ടിക്കറ്റ് 100 രൂപയാണ്, ഒരാൾക്ക് 100 രൂപയാണ്. അങ്ങോട്ട് പോകുമ്പോൾ എല്ലാം നമുക്ക് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാനും ഒക്കെ ഉള്ള ലൈഫ് ജാക്കറ്റും ഒക്കെ അവർ തരും. അതിന് എല്ലാത്തിനും കൂടെയാണ് 100 രൂപ. കുട്ടികൾക്ക് 60 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. നമുക്ക് ഇവിടെ വന്നിട്ട് കാർ പാർക്ക് ചെയ്യാൻ മുകളിൽ അവിടെ സ്ഥലമുണ്ട്. അവിടെ കാർ പാർക്കിങ്ങിന് നമ്മൾ 20 രൂപ കൊടുക്കണം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. വഴിയെ കാഴ്ചകളെല്ലാം കാണാം. ഞങ്ങൾ ഇനി അങ്ങോട്ട് പോകാണ്. 1 കിലോമീറ്ററോളം അങ്ങോട്ട് നടന്നെങ്കിലേ നമുക്ക് ഈ ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടുന്ന് മുകളിൽ നിന്നാണ് അത് തുടങ്ങുന്നത്. തുടക്കത്തിലാണ് ഏറ്റവും വലിയ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. സൈഡിൽ കൂടെ വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. അതുകൊണ്ടോ ഇങ്ങനെ മുളകാടുകളും എല്ലാം ഉണ്ട്, നല്ല മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി വൈബാണ് ഇവിടെ വന്നാൽ. നല്ല തണുത്ത ഒരു കൂളിംഗ് ആണ് ഇവിടെ.
ഭയങ്കര നല്ല, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. സൈഡിൽ കൂടെ ഒക്കെ നടക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല സേഫാണ്. ഇങ്ങനെ കൈവരി വെച്ചിട്ടുണ്ട്. ഇതാ മഞ്ജിമ എന്താ പറയാനുള്ളത്? ആട്ടുകുട്ടികൾ അവിടെ തീറ്റാൻ അവിടെ ആടുകളെ വിട്ടിട്ടുണ്ട്, അതാ അവള് പറയുന്നത്. അതാണ്ട ഉണ്ടോ, മൊത്തം കാടാ അല്ലേ, മൊത്തം കാട് പ്രദേശമാണ്. ഉണ്ടോ, ഇങ്ങോട്ടൊക്കെ നോക്കിയേ, വെള്ളം ഒഴുകുന്ന കാട്ടിക്കൂടെ ഇങ്ങനെ. മഴക്കാലത്ത് വന്നാൽ ഭയങ്കര വെള്ളമായിരിക്കും ഇവിടെ അല്ലേ. ഇപ്പം നമ്മൾ വേനൽക്കാലത്താണ് നമ്മൾ വന്നേക്കുന്നത്. മഴക്കാലത്ത് വന്നാൽ നല്ല രസമുണ്ടാവും, നല്ല വെള്ളമായിരിക്കും. കുറച്ച് വെള്ളം കുറവാണ്, പക്ഷെ മഴക്കാലത്ത് വന്നാൽ നമുക്ക് ഇറങ്ങാൻ അത്ര സേഫ് അല്ല. തെന്നി കിടക്കുന്നതുകൊണ്ട് ഇതിലൊക്കെ പോവാൻ കണ്ടോ, ഇങ്ങനെ പാറയിൽ കൂടെ ഒക്കെ വേണം നമ്മൾ പോവാൻ. വേനൽക്കാലത്ത് വരുന്നതാണെന്ന് തോന്നുന്നല്ലേ ഒന്നുകൂടെ സേഫ്. ഇവിടെ എല്ലാം തെന്നിയായിരിക്കും കിടക്കുക മഴക്കാലത്ത് വരുമ്പോൾ. മഞ്ജിമ അവിടെ പാറയിൽ കൂടെ വലിഞ്ഞു പോകുന്നുണ്ട്, നോക്കിപ്പോ. ഇവിടെ വേണമെങ്കിൽ ഇറങ്ങാം കേട്ടോ, പക്ഷെ ജെൻസ് ഉള്ളിയാണ്, ആണുങ്ങൾക്ക് മാത്രം ഇവിടെ ഇറങ്ങാം. ഇവിടെ സെക്യൂരിറ്റി ഉള്ളിടത്ത് മാത്രമേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ലൈഫ് ജാക്കറ്റൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റ് ഉള്ളിടത്ത്, സെക്യൂരിറ്റി ഉള്ളിടത്ത് മാത്രമേ നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റൂ എന്ന് അവിടുന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ജെൻസ് ഉള്ളിയാണ്. ഇതിന് പറയുന്നത് പരപ്പാൻ കയം എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്. ഇവിടെ വേണമെങ്കിൽ ഇറങ്ങി വരുന്നവർക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇറങ്ങാൻ പറ്റില്ല, ജെൻസ് ഉള്ളിയാണ്. താഴെയൊക്കെ നോക്കി വെള്ളം ഒഴുകുന്നുണ്ട്, കണ്ടോ, വെള്ളം ഒഴുകുന്നുണ്ട്. ഇതിലെ കൂടെ എല്ലാം പാറയിലെല്ലാം നല്ല നനവുണ്ടോ, വെള്ളം ഒഴുകുന്ന നനവാണത്. മഴക്കാലത്ത് വന്നാൽ അപ്പോൾ ഭയങ്കരമായിരിക്കും അല്ലേ ഇവിടെല്ലാം. ഇവിടെയൊക്കെ ഉറവായിരിക്കും, ഈ ഇറങ്ങുന്നിടത്തും എല്ലാം ഉറവായിരിക്കും. വെള്ളം ഒഴുകുന്ന സൈഡിൽ കൂടെ എല്ലാം കല്ലുവാഴയെല്ലാം നിൽക്കുന്നുണ്ട് കേട്ടോ. കല്ലുവാഴ മൂത്രത്തിക്കല്ലിന് പറ്റുന്നല്ലേ ഇത്, മൂത്രത്തിക്കല്ലിന് മരുന്നാണ് ഈ കല്ലുവാഴ. നടന്ന് ക്ഷീണിച്ച് വരുന്നവർക്ക് ഇരിക്കാൻ ഇതുപോലെ ബെഞ്ച് കുറേ അവിടെ ഇങ്ങോട്ട് പോകുമ്പോഴെല്ലാം വെച്ചിട്ടുണ്ട്. ഇപ്പം 2 ചേച്ചിമാർ അവിടുന്ന് വന്നു. അപ്പോൾ ഈ നടന്ന് ക്ഷീണിച്ചപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു പോയാലോന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിനോട് ചോദിച്ചു അവിടെ എന്തെങ്കിലും കാണാനുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞാൽ എന്താണെന്നറിയോ, അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തിരിച്ചു വരാൻ തോന്നില്ല, അവർ വെളുപ്പാങ്കാലത്തൊക്കെയാണ് പോയതാണെന്ന് പറയും. അപ്പം ഞങ്ങൾക്ക് ഒന്നുകൂടെ ആവശ്യമായി പോയി കാണണം എന്നുള്ളത്. നമുക്കപ്പോൾ പോവാം. ഇവിടെ വേറെ ബെഞ്ചിട്ടിട്ടുണ്ട് കേട്ടോ ഇരിക്കാൻ വേണ്ടി. ഞാൻ പറയുന്നത് കിട്ടുന്നുണ്ടോ ആവോ, വെള്ളം ഒഴുകുന്ന സൗണ്ട് ആയതുകൊണ്ട് സൗണ്ട് ഉണ്ടാവുമോയെന്ന് അറിയില്ല. തെന്നി വീഴും, ഇവിടെയുള്ള വെള്ളം ഇങ്ങനെ ഉറവയാണ് മൊത്തം. നോക്കി വേണം പോകാൻ. മുളങ്കാടുകൾക്കിടയിൽ കൂടെ കണ്ടോ എന്ത് ഭംഗിയാ നോക്കിയേ, നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ ഇതിലെ അങ്ങോട്ട് അവർ കടത്തി വിടില്ല, ഇവിടെ കയറ് കെട്ടി വെച്ചേക്കാം. അതിൽ ഇറങ്ങി പോകുന്നതിനാണ്. തുരുത്തം കെട്ടവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇറങ്ങി അങ്ങ് പോകും. അവിടെയൊക്കെ എന്തെങ്കിലും മഴക്കാലമൊക്കെ ആകുമ്പോൾ വെള്ളം അധികമായിരിക്കും, അപ്പോൾ എന്തെങ്കിലും അപകടമൊക്കെ സംഭവിക്കുന്നതിനാണ് ഇങ്ങനെ കയറെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. അവർ പ്രത്യേക സ്ഥലങ്ങൾ പറയുന്നുണ്ട്, അവിടെ മാത്രമേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ലൈഫ് ജാക്കറ്റും തരും, അവിടെ ഒരു ഗാർഡും ഉണ്ടാവും നമുക്കൊന്നിച്ച് ഇറങ്ങുന്നിടത്ത് അല്ലേ. എന്തെങ്കിലുമൊക്കെ അപകടം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് രക്ഷിക്കാനും ഒക്കെ അവിടെ സെക്യൂരിറ്റി ഗാർഡ്സും ഉണ്ട്. അങ്ങോട്ട് നോക്കെ എന്ത് രസം നോക്കെ, മുളങ്കാടുകളാണ് മൊത്തം. ഒരു തണുത്ത ഒരു കൂള് നല്ലൊരു സുഖമുള്ള പോലെ. ഇത് എന്ത് ഭംഗിയൊക്കെ, പാറക്കെട്ടുകൾക്കിടയിലൂടെ നമ്മളിങ്ങനെ നടന്നു പോകും. ഇത്രയും സുന്ദരമായൊരു സ്ഥലം ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
അത്ര രസമാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. നിറച്ച് മരങ്ങളും ചെടികളും പൂക്കളും കിളികളുടെ ശബ്ദവും പിന്നെ ഇങ്ങനെ സൈഡിൽ കൂടെ ഒഴുകുന്ന നദിയുടെ സൗണ്ടും ഒക്കെ കേട്ട് നമുക്കിങ്ങനെ നടക്കാം. നമുക്കിവിടെ ജീപ്പ് സൗകര്യം ഉണ്ട് കേട്ടോ. ട്രക്കിങ്ങിന് ജീപ്പ് നമുക്ക് അവിടെ കൊണ്ട് വെള്ളച്ചാട്ടം കൊണ്ട് കാണിച്ച് നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ ജീപ്പ് സൗകര്യമൊക്കെ നമുക്കിവിടെ ഉണ്ട്. പക്ഷെ നിങ്ങൾ ഒരിക്കലും വരികയാണെങ്കിൽ ജീപ്പിലൊന്നും പോകരുത്, ഇതിലെ നടന്ന് തന്നെ പോകണം. എന്നാലേ നമുക്ക് ഈ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ. ഇതെല്ലാം കണ്ട് അങ്ങ് മുകളിലെത്തുമ്പോൾ ആ ഒരു സുന്ദരമായ ഒരു കാഴ്ച കാണുമ്പോൾ കിട്ടുന്ന ഭംഗി നമുക്ക് ജീപ്പിലൊന്നും കയറിപ്പോയാൽ കിട്ടില്ല. നമ്മൾ നേരത്തെ ഒരു കയം കണ്ടില്ലേ, അതുപോലെ അടുത്ത കയമാണിത്, ഊരാങ്കുഴി കയം. ഇത് ഫാമിലി ഉള്ളിയാണ്. ഇവിടെ ഫാമിലിക്ക് മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ. കുറച്ചപ്പുറം 700 മീറ്റർ കടന്നു കഴിഞ്ഞാൽ ഊരാങ്കുഴി കയത്തിൽ നമ്മളെത്തും. അവിടെ ഒരു ലൈഫ് ജാക്കറ്റും വെച്ചിട്ട് ഒരു ഗാർഡ് ഇരിപ്പുണ്ട്. ഇവിടെ നമുക്ക് ഫാമിലി ആയിട്ട് വന്നിട്ട് ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ വെള്ളം കുറച്ച് കുറവുണ്ട്. കുഞ്ഞു പിള്ളേരെയും കൊണ്ടൊക്കെ വന്നിട്ട് ഇറങ്ങുന്നവർക്ക് വെള്ളം കൂടുതലായാൽ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഈ ഭാഗത്താണ് നമ്മൾ ഫാമിലി ആയിട്ട് വന്നിട്ട് ഇറങ്ങുക. ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് തിരിച്ചേക്കുവാണ്. ആണുങ്ങൾക്ക് വേറെ, പെണ്ണുങ്ങൾക്ക് വേറെ, ഫാമിലി ആയിട്ട് വേറെ, അങ്ങനെ. ഇവിടെ വന്ന് കുളിക്കാനൊക്കെ നമുക്ക് വേറെ ഡ്രസ്സൊക്കെ ആയിട്ട് വരുന്നവർക്ക് കുളിക്കാനും ഒക്കെ അവർ സമ്മതിക്കും. രണ്ട് മരങ്ങളിൽ രണ്ടുപേരും കണ്ടോ, അടുത്തടുത്ത് രണ്ട് മരങ്ങൾ. അതിൻ്റെ ഇടയിൽ പെട്ടിരിക്കുകയാണ് ഞാൻ. വെള്ളം കുടിക്കാൻ അയക്കുന്നത്. നമുക്ക് പോവാം. ഇപ്പം എത്ര കിലോമീറ്റർ വന്നാണ്? ഇത് 1/2 കിലോമീറ്റർ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനിയില്ലല്ലേ 1/2 കിലോമീറ്റർ? ഇനി 1/2 കിലോമീറ്ററും കൂടെ കിടക്കുന്നു. 1/2 കിലോമീറ്റർ കൂടെ ഉണ്ട്. ഒരു പൂ കിട്ടി, നിങ്ങൾക്ക് സമ്മാനമായി. മഞ്ജുവിൻ്റെ തലയിൽ വെച്ച് കൊടുക്കാം നമുക്ക്. നല്ല പൂവില്ല. എന്നാ ഞാൻ വെച്ചു. ആ ബോധലൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഇറങ്ങാൻ സമ്മതിക്കണമല്ലോ അല്ലേ? ഇതൊക്കെ ഇറങ്ങാൻ പറ്റിയായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷെ ഇറങ്ങാൻ സമ്മതിക്കില്ല. അല്ല, അതിലെ ഇറങ്ങാം. ഭയങ്കര തണുപ്പ്. ഫ്രിഡ്ജിനകത്ത് എടുത്തോടെ ഉണ്ട്. ഇവിടെ അവിടെ കയറ് കെട്ടിയിട്ടില്ല. അവിടെ ഒരു സ്ഥലത്ത് കയറ് കെട്ടിയിട്ടില്ല. അതുവഴി ഞങ്ങൾ ഇറങ്ങി വന്നതാണ്. അവിടെ കണ്ടോ തൂക്കുപാലമുണ്ട്. ഇവിടെ ഇനി കാറി പൊളിക്കുന്ന സൗണ്ടുകളെല്ലാം നിങ്ങൾക്ക് കേൾക്കാം. അവിടെ ഒരു തൂക്കുപാലം പോലെ ഉണ്ട്. മഞ്ജു ഇപ്പോൾ കയറുമ്പോൾ കണ്ടോണം കാറി വിളിക്കുന്നത്. കാറി പൊളിക്കുന്നുണ്ടോ? തന്നെ കയറി പോകുന്നുണ്ട് കേട്ടോ, പേടിയൊന്നുമില്ല. മഞ്ജുമേനെ പറഞ്ഞിട്ട് എനിക്ക് ചെറിയ പേടി തോന്നുന്നുണ്ട്. അവള് ആ സ്പീഡിൽ അവിടെ എത്തി, എനിക്ക് ചെറിയ പേടി തോന്നുന്നു. എക്സ്പീരിയൻസ് ചോദിക്കാം നമുക്ക് മഞ്ജുമേനോട്. പറയൂ. ഓ, ഇതെല്ലാം സിമ്പിളാണെന്നാണ് മഞ്ജു പറയുന്നത്. ഒരു എക്സ്പീരിയൻസും പറയാനില്ല. അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോവാം. അടുത്തത് കവുങ്ങും പാലമാണ്. തടി കെട്ടിയിട്ട് പാലമാക്കി വെച്ചേക്കാം. അതിൽ കൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. മഞ്ജുവിന് നല്ല സേഫായിട്ടുള്ള പോക്കാണ് പോകുന്നു. ഇവിടെ വെള്ളമുണ്ട്, കുറച്ച് വെള്ളമുണ്ട്. മഴക്കാലത്ത് വരുമ്പോൾ നിറച്ച് വെള്ളമായിരിക്കും ഇവിടെ. പാലത്തിലേക്ക് ഞങ്ങൾ കയറുകയാണ്. ഇത് പണി പാടുന്ന ലക്ഷണമാണ്. ചെറുതായിട്ട് ആടുന്നുണ്ടോ എന്നൊരു സംശയം. ആട്ടല്ലേ ആട്ടല്ലേ, കൊച്ചു താഴെ പോവേ. ആട്ടല്ലേ അങ്ങോട്ടൊക്കെ. ഇനി 200 മീറ്റർ കൊണ്ട് കഴിഞ്ഞാൽ നമ്മളവിടെ എത്തും. 200 മീറ്റർ.
ഒരാൾ ഓടുന്നുണ്ട് 200 മീറ്റർ കഴിഞ്ഞാൽ എന്നും പറഞ്ഞിട്ട് അതേ ഓടുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇതാ പുറകിൽ കാണുന്നുണ്ട് നമ്മളെ വെള്ളച്ചാട്ടം. അവിടെ കുറേ പേര് കുളിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. താഴെ കണ്ടോ ആൾക്കാർ കുളിക്കുന്നുണ്ട്. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് കുളിക്കുന്നത്. എന്താ ആളുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് ആളുണ്ട്. വെള്ളച്ചാട്ടം കണ്ടോ. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടാലേ അവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ. കഴിഞ്ഞിട്ടില്ല, ഇനിയും മുകളിലോട്ടുണ്ട്. എനിക്ക് വെറുതെ തോന്നിയതാണ് എത്തിയെന്ന്. ഇനി കുറച്ചും കൂടെ ഉണ്ട്. മുകളിലോട്ട് പോയാൽ അതിൻ്റെ അറ്റം കാണാം. അതാണ് ഭംഗി. കണ്ടോ മുകളിൽ നിന്ന് വരുന്നത്. ഇപ്പോൾ വേനൽക്കാലമായിട്ട് തന്നെ ഇത്രയും വെള്ളമുണ്ട്. അതാ മുകളിൽ കൂടെ വന്നിട്ട് ഓരോ തട്ട് വീണ് കണ്ടോ. ഇതാണ് അതിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള വ്യൂ. അതുവഴി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോവാം. ഇനി അടുത്തത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ അവിടെ താഴെ, അവിടെയാണ് അടുത്ത ചാട്ടം. അങ്ങനെ ചാടി ഓരോ കുണ്ടിൽ ചാടിയാണ് ലാസ്റ്റ് പുഴ പോലെ ഒഴുകുന്നത്. ഇതാ ഇവിടെ ലൈഫ് ജാക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിൽ വേണേൽ ഇറങ്ങിയിട്ട് കളിക്കുകയൊക്കെ ചെയ്യാം. അവിടെ ആരോ 2 പേര് കുളിക്കുന്നുണ്ട്. ഇറങ്ങുന്നോ? നനഞ്ഞ എല്ലാവരും നനഞ്ഞു കുളിച്ചല്ലേ പോകുന്നത്. മഞ്ജിമ ഇറങ്ങുന്നോ? വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങണം എന്നുണ്ട് മഞ്ജിമയ്ക്ക്. എന്താ മഴക്കാലത്തപ്പോൾ എന്തായിരിക്കുമല്ലേ ഇവിടെ. വേനലായിട്ട് തന്നെ ഇത്രയും. മുകളിലോട്ട് ഒരു വ്യൂ പോയിന്റും കൂടെ ഉണ്ട്. നമുക്ക് അതിലേക്ക് കയറാൻ വഴിയുണ്ട്. അതിൽ കൂടെ കയറി നോക്കട്ടെ. ഇതുപോലെ സ്റ്റെപ്പ് വെച്ചേക്കാം മുകളിലോട്ട് കയറി പോകാൻ. ഉണ്ടോ കുറേ സ്റ്റെപ്പ് കയറാനുണ്ട്. നടന്ന് ക്ഷീണിച്ചവർ താണ്ട് ഓടുന്നുണ്ട്. അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി സ്ഥലമുണ്ട്. അവിടെ പോയി നമുക്ക് പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടോ ഓരോ സംഭവങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ആൽക്കഹോൾ സ്മോക്കിംഗ് സ്ട്രിക്ട്ലി പ്രോഹിബിറ്റഡ് എന്ന് അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്രതീക്ഷിച്ച് ആരും ഇങ്ങോട്ട് വരണ്ട, ഇവിടെ സമ്മതിക്കില്ല. ഇവിടെ മെയിലിന് മാത്രമേ അലോഡുള്ളൂ കേട്ടോ. മെയിലിന് മാത്രം കുളിക്കാനുള്ള സ്ഥലമാണ്. ഇവിടെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് അല്ലേ. നല്ല ഫോഴ്സിലാണ് വെള്ളം വന്ന് കേൾക്കുന്നത്. ഇവിടെ നല്ല കുഴിയാ. താഴ്ച ഉണ്ടാവും. നമുക്ക് വെള്ളം കാണുമ്പോൾ അറിയാമല്ലോ, നല്ല താഴ്ച ഉണ്ടാവും. ഇവിടെ മെയിലിന് ഏറ്റവും മുകളിലാണ് മെയിലിന് വേണ്ടിയിട്ടുള്ള സംഭവം. അടിപൊളി. ഇവിടെ വെള്ളത്തിൽ ചാടിയിട്ട് ഡ്രസ്സൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് മാറ്റാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഡ്രസ്സ് ആയിട്ട് വരികയാണെങ്കിൽ നമുക്ക് വെള്ളത്തിലിറങ്ങി കളിയെല്ലാം കഴിഞ്ഞ് പോവാം. ബാത്റൂമും കാര്യങ്ങളും എല്ലാം ഇവിടെ മുകളിൽ തന്നെ, ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ തന്നെ അവർ ബാത്റൂമും എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇരിക്കാൻ വേണ്ടി കണ്ടോ, ഇരുന്ന് എല്ലാം ആസ്വദിക്കാൻ വേണ്ടിയിട്ടും ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അത് അവിടെ നിന്ന് നോക്കി, അവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, വാട്ടർഫാളിൻ്റെ വ്യൂ കണ്ടോ. ഇവിടെ കയറി കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. നമ്മൾ വെള്ളത്തിൽ ചാടുന്നില്ല. ഇത് നേരത്തെ അറിഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് ഉണ്ടായിരുന്നു വണ്ടിയിൽ, അത് എടുത്തിട്ട് വരാമായിരുന്നു അല്ലേ. ഡ്രസ്സ് എടുക്കാതെ വന്നേ. നനഞ്ഞു കഴിഞ്ഞാൽ ഇനി എങ്ങനെ നമ്മൾ പോകത്തിരിക്കും. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഡ്രസ്സുമായിട്ട് വരും. അപ്പം ഞങ്ങൾ ഏറ്റവും മുകളിൽ ടോപ്പിലെത്തി വെള്ളച്ചാട്ടം എല്ലാം കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ കണ്ടോ പുറകിൽ പാറയാണ്, ഇങ്ങനെ ഗുഹ പോലെ ഒരു സംഭവമാണ്. അവിടെ ഇങ്ങനെ കണ്ടോ ബെഞ്ച് പോലെ ഇട്ടേക്കുക, അതിലിങ്ങനെ ഇരിക്കുക. ഇനി ഈ കയറി വന്ന വഴിയെല്ലാം ഞങ്ങൾ താഴോട്ട് ഇറങ്ങണം. അതുകൊണ്ട് കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് ചെയ്തിട്ട് താഴോട്ട് പോകാമെന്നും പറഞ്ഞാണ്. ഇവിടെ ഒത്തിരി പേര് അവിടെ വെള്ളത്തിലെല്ലാം കുളിക്കുന്നുണ്ട്. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാതെയാണ് വന്നത്. ഇങ്ങനെ സംഭവമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഡ്രസ്സ് എടുത്തിട്ട് വരികയായിരുന്നെങ്കിൽ ഇവിടെ ഡ്രസ്സ് മാറാനുള്ള സംവിധാനവും എല്ലാം ഉണ്ട്. അപ്പോൾ ഡ്രസ്സ് എടുത്തിട്ട് വന്നാൽ മതിയായിരുന്നു. എന്തായാലും ഇപ്രാവശ്യം ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല, തിരിച്ചു പോകാൻ വേണ്ടിയാണ്
നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണേണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ അവിടെ സെൽഫി എടുക്കുക. ടാറ്റാ, ബൈ ബൈ, സീ യു. മഞ്ജിമയ്ക്കൊന്നും പറയാനില്ലേ? മഞ്ജിമ ആകെ നടന്ന് തളർന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നീട് കാണാം. ടാറ്റാ.